അപ്പോഴത്തേക്ക് സൗണ്ട് കഴിയുമ്പോ ആരാ നോക്കുമ്പോഴത്തേക്ക് ഏത്തപ്പോഴത്തേക്കും കണ്ണിങ്ങനെ ആവും. അപ്പല്ലേ ഇങ്ങനെ നമ്മൾ ടെൻഷൻ ആവത്തില്ലേ? അപ്പഴേ ഗീതാവ് പറയൂ ഞാൻ എന്നെ ശിക്ഷിക്കുന്നു. അപ്പഴേ അവന് പറയൂ അവതേക്ക് സൗണ്ടൊക്കെ ആക്കുമ്പോ മാറ്റി. അപ്പഴേ അവരെ സീരിയല് എപ്പോഴത്തെ ഗിരിദേവനല്ലേ അപ്പഴത്തെ ഗിരിദേവനല്ലേ ഏത്തനോട് ചേച്ചിയുണ്ട് അവരുടെ. അപ്പത്തേക്കില്ലേ ആ ചേച്ചിയില്ലേ ആരോട് പറയാനോ ആ പകുന്ന പൈസ എടുത്തുണ്ടു. അപ്പത്തേക്ക് ചൂടോ വേണ്ടയോ എന്തോ വെച്ച് അതെനിക്കറിയാം.